സല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, വേണ്ട, ഈ ത്വൈഫ് ഇന്ന് എന്നെ എതിർത്തിരിക്കുകയാണ്, എന്നെ പരിഹസിച്ച് ആട്ടി ഓടിച്ചിരിക്കുകയാണ്, പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ അല്ലാഹു ഒരാൾക്ക് ഈമാൻ നൽകിയാൽ, ഒരാൾക്ക് ഹിദായത്ത് നൽകിയാൽ, അയാൾ കാരണമായി ആ നാട് മുഴുവനും നന്നാവുന്നത് ഏറ്റവും ഖൈറായ കാര്യമാണ്. അതുകൊണ്ട് അവരെ വെറുതെ വിട്ടേക്ക്. എന്നിട്ട് അല്ലാഹു തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ തോട്ടത്തിനിൽ ഇരുന്ന് വേദനിക്കുന്ന കാലുമായിട്ട് അല്ലാഹുവിനോട് ഒരു സംഭാഷണം നടത്തി ചരിത്രം പഠിപ്പിക്കുകയാണ്. ഏ അല്ലാഹ്, ഈ നാട്ടുകാരനെ പരിഹസിക്കുന്നതോ കല്ലെറിഞ്ഞ് ഓടിക്കുന്നതോ എന്നെ വേദനിപ്പിക്കുന്നതോ നാട്ടിൽ നിന്നും പുറത്താക്കുന്നതോ എനിക്കൊരു വിഷയമേ അല്ല, വെച്ചാല് പിന്നെയോ നിനക്ക് എന്നോടൊരു വിഷമവും ഇല്ലാതിരുന്നാ മതി, നിനക്ക് എന്നോട് വെറുപ്പില്ലാതിരുന്നാ മതി, നിനക്ക് എന്നോട് ദേഷ്യമില്ലാതിരുന്നാ മതി, ബാക്കി മുഴുവനും ഞാൻ സഹിക്കാൻ തയ്യാറാണ് അല്ലാഹുവേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, നബിയേ, ഏ അല്ലാഹ്, നാട്ടിലും ജീവിതത്തിൽ ഞാൻ എന്ത് അനുഭവിച്ചാലും, എന്ത് കഷ്ടപ്പെട്ടാലും, എന്ത് ബുദ്ധിമുട്ട് വന്നാലും സഹിക്കാൻ ഞാൻ തയ്യാറാണ്, പക്ഷേ നിന്റെ ഇഷ്ടം എനിക്ക് വേണം, നിന്റെ പൊരുത്തം എനിക്ക് വേണം, നിന്റെ തൃപ്തി എനിക്ക് വേണം. ആഗ്രഹിക്കാറുണ്ടോ സഹോദര നമ്മൾ? അല്ലാഹുവിന്റെ ഇഷ്ടം, അല്ലാഹുവിന്റെ ഇഷ്ടം നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന് വേണ്ടി അഷ്റഫുൽഖൽഖിന്റെ ഇഷ്ടത്തെ നാം പഠിച്ചു, നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന് വേണ്ടി നമ്മുടെ വസ്ത്രത്തെ നാം മോഡേണാക്കി, നമ്മുടെ സ്വന്തം ആഗ്രഹങ്ങൾക്ക് വേണ്ടി നമ്മുടെ ഭാര്യയും മക്കളെയും മോഡേണാക്കി മാറ്റി, നമ്മുടെ ഭാര്യയുടെയും കുടുംബത്തിന്റെയും സുഹൃത്തുക്കളുടെയും താല്പര്യം അനുസരിച്ച് അഷ്റഫുൽഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇഷ്ടങ്ങളെ സുന്നത്തിന് നമ്മൾ വേണ്ടാന്ന് വെച്ചു, നമ്മൾ ചവിട്ടി ഒഴിച്ചെറിഞ്ഞു. എന്നിട്ട് പാശ്ചാത്യന്റെ സംസ്കാരവും പടിഞ്ഞാറുകാരന്റെ സ്വഭാവവും ആ വേഷവും ധരിച്ച് നമ്മൾ ഇങ്ങനെ ഞെളിഞ്ഞു നടക്കുകയാണ്, ഞാൻ വലിയ മുസ്ലിമാണ്, ഞാൻ വലിയ മുഅ്മിനാണ് എന്നും പറഞ്ഞു. എന്നിട്ട് ഇസ്ലാമിന്റെ പേരിൽ ഏതെങ്കിലും ഭൗതികവാദിയോ ഏതെങ്കിലും നിരീശ്വരവാദിയോ ഇസ്ലാമിന്റെ ചിഹ്നങ്ങളെ, അഷ്റഫുൽഖൽഖിന്റെ സുന്നത്തിനെ, അല്ലാഹുവിന്റെ നിയമങ്ങളെ പുച്ഛിക്കുകയോ പരിഹസിക്കുകയോ ചെയ്യുമ്പോൾ നമ്മളതിന് മറുപടി പറയാനും നിൽക്കുന്നു. അവരോടൊപ്പം കൂടി ഹലാലാണോ ഹറാമാണോ ജായിസാണോ ഇതെല്ലാം അനുവദനീയമാക്കിയതാണോ അല്ലാഹുവിന് ഇഷ്ടപ്പെട്ടതാണോ ഇതൊന്നും നമുക്കറിയില്ല. നമ്മുടെ വേഷമോ ആരാണോ ഇസ്ലാമിനെ ഈ രീതിയിൽ കരിവാരിച്ചേക്കുന്നത്, ഇസ്ലാമിന്റെ ചിഹ്നങ്ങളെ പരിഹസിക്കുന്നത്, ഇസ്ലാമിന്റെ അടയാളങ്ങളെ പുച്ഛിച്ചു തള്ളുന്നത്, അഷ്റഫുൽഖൽഖിന്റെ സുന്നത്തിന് അങ്ങനെയൊന്നും ഇല്ലെന്നും പറഞ്ഞ് ചവിട്ടിത്തേക്കുന്നത് അവന്റെ വേഷമാണ് നമ്മുടെ വേഷം, അവന്റെ സംസ്കാരമാണ് നമ്മുടെ സംസ്കാരം. എന്നിട്ട് അവനോട് മറുപടി പറയാൻ നമ്മൾ പോകുന്നു. നമ്മൾക്ക് എന്തർഹതയാണുള്ളത് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം അല്ലേ? ഇസ്ലാമിന്റെ അടയാളങ്ങളെയും ചിഹ്നങ്ങളെയും ഒക്കെ ആരെങ്കിലും പരിഹസിക്കുകയും പുച്ഛിക്കുകയും ചെയ്യുമ്പോൾ അതിന് വാദോരാതെ സംസാരിക്കാൻ, അതിന് മറുപടി പറയാൻ, അതിങ്ങനെ പോസ്റ്റുകൾ ചെയ്യാൻ, അതേപോലെ വാട്സാപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ വീഡിയോകൾ ഷെയർ ചെയ്യാൻ നമ്മൾ വലിയ ഉത്സാഹത്തിലാണ്. പക്ഷെ നമ്മളിവിടെ നമ്മുടെ ഭാര്യമാരെങ്ങനെ, നമ്മുടെ മക്കളെങ്ങനെ, നമ്മുടെ പെങ്ങന്മാരെങ്ങനെ, നമ്മുടെ സ്വന്തം ജീവിതം എങ്ങനെ, എന്നിട്ട് പോരെ ബാക്കിയുള്ളവരുടെ കാര്യങ്ങൾ പറയാ. താടിയും പഠിച്ച് ബിരിയാണിക്ക് താഴെ വസ്ത്രവും ധരിച്ച് പടിഞ്ഞാറുകാരന്റെ പാശ്ചാത്യ വസ്ത്രമൊക്കെ ധരിച്ച് മോഡേൺ ആയി നടന്ന് ടൈറ്റ് വസ്ത്രം ഭാര്യമാരെയും പെൺമക്കളെയും ധരിപ്പിച്ച് നമ്മുടെ വീട് മുഴുവനും ഒരു സംസ്കാരവും ഇല്ലാത്ത, ദീനിന്റെ യാതൊരു മഹത്വവും ഇല്ലാതെ നമ്മുടെ വീട് പരിഗണിക്കുകയും പരിപാലിക്കുകയും ചെയ്യുമ്പോൾ ഇസ്ലാമിനെ പരിഹസിക്കുന്നവരുടെ കൂടെ തന്നെ നമ്മൾ കൂടുന്നത് അല്ലേ? ആദ്യം നാം ചെയ്യേണ്ടത് ജായിസും ഹലാലും ഹറാമും പറയുന്നവരുടെ വാക്കുകൾ കേട്ടിട്ട് ഡയലോഗ് അടിക്കുകയല്ല വേണ്ടത്, മറിച്ച് എന്റെ ഭാര്യ ഇങ്ങനെയാണ്, അല്ലാഹു ഇതാണ് കൽപ്പിച്ചത്, അതുകൊണ്ട് എന്റെ ഭാര്യ ഞാൻ ഇങ്ങനെ നടത്തും, നിഖാബും ജിൽബാബും ഒക്കെ അല്ലാഹു അനുവദിച്ചതെന്ന കാര്യമാണോ ആദ്യം അത് തെളിയിക്കുക. എന്റെ ഭാര്യയായിരിക്കും, എന്റെ പെൺമക്കളായിരിക്കും, എന്റെ പെണ്മന്മാർ പെങ്ങന്മാരായിരിക്കും, അതേപോലെ തന്നെ താടിയ ചുമർക്ക് സുന്നത്താക്കിയിട്ടുണ്ടോ, അതിനെ പഠിച്ചു കളയുകയും അതിനെ പരിഹസിക്കുകയും ചെയ്യുന്നവരുടെ വാക്കുകൾ കേട്ടിട്ട് അതിന് മറുപടി പറഞ്ഞ് അതിന് ഡയലോഗ് അടിക്കുക എല്ലാം ചെയ്യുക. താടി വെക്കല് സുന്നത്താണോ എങ്കിൽ ആദ്യം താടി വെക്കുന്നത് അത് ഞാനായിരിക്കും. ബിരിയാണിക്ക് മുകളിൽ വസ്ത്രം ധരിച്ച് നടക്കുക എന്നത് അഷ്റഫുൽഖൽഖിന്റെ സുന്നത്താണോ എങ്കിൽ ആദ്യം ആ വസ്ത്രം ധരിക്കുന്നത് അത് ഞാനായിരിക്കും. എന്റെ വീട് സലഫിയത്തനുസരിച്ച് സലഫിയത്താണ് ഇസ്ലാമിന്റെ യഥാർത്ഥ മാർഗം സ്വർഗത്തിലേക്ക് നയിക്കാൻ, സ്വർഗത്തിലേക്ക് ചെന്നെത്താൻ സലഫിയത്തിന്റെ മാർഗമാണ് ഒരേ ഒരു മാർഗമായിട്ടുള്ളത്. അതാണോ ശരി എങ്കിൽ ആദ്യം സലഫിയത്തിന്റെ മാർഗം, സലഫി മൻഹജ് എന്റെ വീട്ടിലും എന്റെ ജീവിതം
സൈന്യത്തിലും എന്റെ കുടുംബത്തിലുമായിരിക്കും എന്നിട്ട് മതി ബാക്കിയുള്ളവരുടെ കാര്യങ്ങൾ ഇത് നമ്മള് നേരെ ഓപ്പോസിറ്റ് നമ്മുടെ ജീവിതത്തിൽ ഒന്നും ഉണ്ടാവുകയില്ല മറിച്ച് ബാക്കിയുള്ളവരുടെ കാര്യങ്ങൾ നമ്മൾ ഇങ്ങനെ പറഞ്ഞു നടക്കുകയാണ് ഒരാൾ താടിനെ കുറിച്ച് പരിഹസിക്കുകയോ ഇക്കാവിനെ കുറിച്ച് പരിഹസിക്കുകയോ വിവരമില്ലാത്തവർക്ക് എന്തും പറയാം അല്ലാഹു എല്ലാത്തിനും എല്ലാവർക്കും കഴിവ് കൊടുത്തിട്ടുണ്ട് വിവരമില്ലാത്തവർ എന്തും പറഞ്ഞുകൊണ്ടിരിക്കും പക്ഷേ എന്റെ നിലപാട് എന്താണ് എന്റെ ഭാര്യ എങ്ങനെ എന്റെ പെണ്ണക്കളെങ്ങനെ എന്റെ കീഴിലുള്ളവർ എങ്ങനെ എന്റെ സ്വന്തം വ്യക്തജീവിതം എങ്ങനെ അത് നന്നാക്കിയിട്ട് മതി ബാക്കിയുള്ളവന്റെ കാര്യങ്ങൾ നോക്കൽ കാരണം അവിടെ മാത്രമേ വിജയമുള്ളൂ അല്ലാഹു തആല പറയുകയാണ് അല്ലാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവന് അല്ലാഹുവിന്റെ ഇഷ്ടമുണ്ടാകും ഇത് കിട്ടാൻ സഹാബാക്കൾ ഒരുപാട് കഷ്ടപ്പെട്ടു ഒരുപാട് കഷ്ടപ്പെട്ടവർ എന്നിട്ടോ അവസാനം ആ അല്ലാഹുവിന്റെ തൃപ്തിയും ആ അല്ലാഹുവിന്റെ ഇഷ്ടവും അവർ കരസ്ഥമാക്കി പരിശുദ്ധ കുർബാനിലൂടെ അല്ലാഹുവിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടി എന്നിട്ട് അവർ പോയി അല്ലാഹുവിന്റെ ലോകത്തിലേക്ക് തൃപ്തിപ്പെട്ട് കൊടുത്ത സർട്ടിഫിക്കറ്റ് അവർക്ക് കൊടുത്തു കൊടുത്തു എന്നിട്ട് അവർ ഈ ലോകത്തിൽ നിന്നും വിടപറഞ്ഞു സന്തോഷമാറിയിക്കപ്പെട്ടുകൊണ്ട് വിഭവത്തിന്റെ നാവിലൂടെ നിങ്ങൾ സ്വർഗത്തിലാ നേരിട്ട് കേട്ട് സന്തോഷത്തോടുകൂടി ഈ ലോകത്തിൽ നിന്നും അവർ വിടപറേ ആ കഥകൾ കേൾക്കാനും ആ കഥകൾ പറയാനും നമുക്ക് ഒരുപാട് ആവേശമാണ് പക്ഷെ ആ ജീവിതം നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ ന്യായീകരണം എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നത് ഇങ്ങനെ ചെയ്താൽ പോരെ വേണ്ട സഹോദര അല്ലാഹുവിന്റെ ഇഷ്ടം കരസ്ഥമാക്കിയാൽ മാത്രമേ നമുക്ക് സ്വർഗം ലഭിക്കുകയുള്ളൂ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ തബൂക്ക് യുദ്ധത്തിൽ സഹാബി വന്ന് ചോദിച്ചു നബിയെ ഈ യുദ്ധത്തിൽ ഷഹീദായാൽ എനിക്ക് എന്താ ലഭിക്കുക എങ്കിൽ ആ സ്വർഗം കിട്ടിയിട്ട് തന്ന കാര്യം യുദ്ധക്കളത്തിലേക്ക് ചെന്നിറങ്ങി ശത്രുക്കളെ വെട്ടിവീഴ്ത്തി എന്നിട്ട് ആ യുദ്ധത്തിൽ തന്നെ ഷഹീദാവുകയും സ്വർഗമെന്ന് കേട്ടാൽ സഹാബാക്കൾ പിന്നെ ഒന്നും ആലോചിക്കുകയില്ല നമുക്ക് എത്രയെത്ര അവസരങ്ങൾ സഹോദരങ്ങളെ സ്വർഗം ലഭിക്കാൻ നമ്മൾ തട്ടി മാറ്റുകയല്ലേ എത്രയെത്ര അവസരങ്ങൾ നമുക്ക് മുമ്പിൽ വരികയാണ് അല്ലാഹു തൗഫീഖ് നൽകട്ടെ ഈ രീതിയിൽ അല്ലാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവന് മുത്തഖിയ ഒരു മനുഷ്യന് കിട്ടുന്ന ഒന്നാമത്തെ ഗുണം അല്ലാഹുവിന്റെ ഇഷ്ടം അവർക്ക് ലഭിക്കും എന്നതാണ് അത് നമുക്ക് അത്യാവശ്യമായ കാര്യമാണ്.